രമേശ ആ 10-12 സ്പാൻഡിങ് എടുത്ത്. ഓ ഇതല്ലടാ എടാ 10-12 സ്പാൻഡേ. കസ്തൂരി കഫ് സിറപ്പ് പങ്കജകസ്തൂരിയിൽ നിന്നും ഒരു ആയുർവേദ ഉൽപ്പന്നം. ആശാനെ ചുമ മാറണ്ടേ എന്ന്. വ്യാഴമണ്ഡലം ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് വർത്തമാനകാല ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പക്ഷേ കേതുവിന്റെ അപഹാരം ശുക്രനിൽ. കസ്തൂരി കഫ് സിറപ്പ് പങ്കജകസ്തൂരിയിൽ നിന്നും ഒരു ആയുർവേദ ഉൽപ്പന്നം. ചുമ മാറിന്റെ ഇഷ്ടാ. കസ്തൂരി കഫ് സിറപ്പ് പങ്കജകസ്തൂരിയിൽ നിന്നും ഒരു ആയുർവേദ ഉൽപ്പന്നം. ചേട്ടാ ചുമ മാറണ്ടേ?